വെള്ളത്തിലിങ്ങനെ കളിക്കാൻ ഇഷ്ടമല്ലാത്ത ആർക്കാണല്ലേ. സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ പാത്രക്കട വെള്ളച്ചാട്ടം. ഞങ്ങൾ പോയത് പെരും വേനൽക്കാണെങ്കിലും അവിടുത്തെ വെള്ളം പെരും തണുപ്പായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ കയറുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് വലിയ വലിയ പാറക്കഷ്ണങ്ങൾ. വലുത് എന്ന് പറഞ്ഞാലും പോരാ, ഒരാൾക്ക് രണ്ടാൾക്കൊക്കെ ഉയരവും വലിപ്പമുള്ള വലിയ വലിയ പാറക്കഷ്ണങ്ങൾ. പക്ഷേ ഇതിൻ്റെ നിൽപ്പൊക്കെ കണ്ടാൽ ഇത് ഇപ്പം മറിയും എന്നുള്ള ലെവലിലാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഇത് എത്രയോ വർഷങ്ങളായിട്ട് അത് അങ്ങനെ തന്നെയാണ് അവിടെ ഉള്ളത്. ഏതോ കാലത്തുണ്ടായ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ ഇങ്ങനെ രൂപം കൊണ്ടിട്ടുള്ളത്. ആ മരത്തിൻ്റെ ബാക്കിൽ ടൈറ്റാനിക്കിൻ്റെ മോഡലിലൊക്കെ ഒരു പാറ കഷ്ണം നിൽക്കുന്നുണ്ട്. ഞാൻ ഗൂഗിളിൽ കുറേ തപ്പിയൊക്കെങ്കിലും ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഗൂഗിളിലുമില്ല. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ അറിയുന്ന ആളുകൾ എന്തായാലും ഇതിന് കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.